ഹലോ എവ്രിവൺ, ഇന്ന് ചൗവരി വെച്ചിട്ടുള്ളൊരു പായസത്തിൻ്റെ റെസിപ്പിയാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ ചൗവരി ഇതാ, ഞാൻ ഒരു കപ്പ് എടുത്തിട്ട് വൃത്തിയിൽ കഴുകിയെടുക്കണം. എന്നിട്ട് നമുക്ക് ഒരു മണിക്കൂർ സോക്ക് ചെയ്ത് വയ്ക്കാം. ഇപ്പോൾ ഇതാ ഒരു പാത്രത്തിൽ ഇതാ നെയ്യ് ഒഴിച്ച ശേഷം സേമിയ കുറച്ചെടുത്തിട്ടുണ്ട്. സേമിയ ഓൾറെഡി റോസ്റ്റഡ് സേമിയാണ്, പക്ഷെ എന്നാലും നെയ്യിലൊന്നും കൂടെ വറുത്തെടുക്കുകയാണ്. അപ്പോൾ സേമിയയും ചൗവരിയും കൂടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇവിടെ കുട്ടികൾ ബബിൾ പായസം എന്നാണ് ഇതിന് പറയുക. അപ്പം എന്നാൽ ശരി, ഉണ്ടാക്കാം എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ സേമിയത ഒന്ന് വറുത്തു. ഇനിയിപ്പോൾ അത് വേവാനായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ വെള്ളം തിളച്ച് തുടങ്ങുമ്പോഴത്തേന് ഇപ്പോൾ ഒരു മണിക്കൂർ ഏകദേശം ആയിട്ടുണ്ട്. ചൗവരി വെള്ളം പോവാനായിട്ട് ഞാൻ അരിപ്പയിലിത ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളം എല്ലാം പോയ ശേഷം നമുക്ക് ഈ ചൗവരി ഇനി നമ്മുടെ സേമിയയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇപ്പോൾ ദാ സേമിയയുടെ കൂടെ ചൗവരി ഇങ്ങനെ കുറേശ്ശെ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഒരുമിച്ച് അങ്ങനെ അങ്ങോട്ട് ഇടണ്ട, എന്നിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുകയും വേണം. അപ്പോൾ സേമിയയും ചൗവരിയും ഇപ്പോൾ രണ്ടും കൂടി ഇപ്പോൾ ഈ വെള്ളത്തിലുണ്ട്. അത് നന്നായിട്ടൊന്ന് ഇനിയിപ്പോൾ വെന്ത് വരട്ടെ. ഇനി നമുക്ക് പാല് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് ഏകദേശം 1 ലിറ്റർ പാല് ഞാൻ ഇവിടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പാല് ആഡ് ചെയ്ത ശേഷം വീണ്ടും നന്നായിട്ട് നമുക്കൊന്ന് യോജിപ്പിച്ചെടുക്കണം. എന്നിട്ട് ഈ പാലിൽ കടന്നിട്ട് കുക്കാകുകയും വേണം. ഇപ്പോൾ ദാ പാലൊക്കെ ആഡ് ചെയ്തു. ഇനി നമ്മുടെ സേമിയയും ചൗവരിയും കുക്കായിട്ടുണ്ട്. ഇപ്പം ഇനിയിപ്പോൾ പാകത്തിന് ദാ പഞ്ചസാരയും ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. എൻ്റെ പാത്രം ഓവർഫ്ലോ ആകും തോന്നുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ ഒരു വേറെ പാത്രത്തിലേക്ക് മാറ്റേണ്ടി വരും. ഇപ്പോൾ പാലൊന്നും കൂടെ തിളയ്ക്കുമ്പോൾ ഒന്നും കൂടെ വറ്റി വരണമല്ലോ. അപ്പോൾ ചിലപ്പോൾ തിളച്ച് വീഴും. ഞാൻ ഇനി വേറെ പാത്രത്തിലേക്ക് മാറ്റാൻ പോവുകയാണ്. അതിന് മുന്നേ കുറച്ച് നമ്മുടെ ചുക്കും ജീരകവും ഏലക്കയും പൊടിച്ചതും ആഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ടിതും നന്നായിട്ട് ഇളക്കി കൊടുത്തു. അപ്പോൾ നിറഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോൾ സ്പില്ലാകും. അപ്പോൾ നമുക്ക് ഇതൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റാം. പാലയ്ക്ക് നന്നായിട്ടൊന്ന് തിക്കായിട്ട് വരണമല്ലോ. അപ്പോൾ ഇതാ വേറെ പാത്രത്തിലേക്ക് ഞാൻ മാറ്റി. പാലയ്ക്ക് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പായസം അങ്ങനെ ആയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഞാൻ കിസ്മിസ് നെയ്യിൽ ഇങ്ങനെ വറുത്ത് എടുക്കുകയാണ്. ആക്ച്വലി നട്ട്സും കിസ്മിസും കുട്ടികൾക്കൊന്നും ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചെയ്യാറില്ല. ഇത് ജസ്റ്റ് ഒന്ന് ഷൂട്ടിംഗ് ചെയ്യുന്നത് കാരണം ഞാൻ റേസിൻസ് മാത്രം ഒന്ന് ഇതാ വറുത്തെടുക്കുകയാണ്. അപ്പോൾ ഇത് നമ്മുടെ പായസത്തിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അങ്ങനെ സേമിയയും ചൗവരിയും വെച്ചിട്ടുള്ള പായസം ദാ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റിയാണ്. ഇതിൽ വേണമെങ്കിൽ നിങ്ങൾക്കിപ്പോൾ സാഫ്രനൊക്കെ ആഡ് ചെയ്യാം, പക്ഷെ ഞാനിതൊന്നും ആഡ് ചെയ്തിട്ടില്ല. ഇങ്ങനെ തന്നെ ഉണ്ടാക്കി കഴിക്കാനും നല്ല ടേസ്റ്റ് തന്നെയാണ്. നല്ല കുറുകിയും വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നല്ലൊരു ടേസ്റ്റി സേമിയ ചൗവരി പായസം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കുന്നതായിരിക്കും. ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കിയെന്നാണ് കാണിച്ചു തന്നത്. ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. താങ്ക് യു ഫോർ വാച്ചിങ് മൈ യൂട്യൂബ് ചാനൽ.